ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ടറിലൊക്കെ പോകുന്ന സമയത്ത് കിടക്കെന്നുള്ള സൗണ്ട് മാത്രമല്ല, നമ്മൾ കട്ടറിൽ പോകുമ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു ഓട്ടോയിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്, അതായത് ഒരു ചെറിയ ഹമ്പോ അല്ലെങ്കിൽ ചെറിയ കട്ടറിലോ വീടുമ്പോൾ വണ്ടിക്ക് മൊത്തത്തിൽ ഒരു അടിപ്പ് വന്നിട്ട് ഒരു ആക്ഷൻ ഇല്ലാത്ത, സസ്പെൻഷൻ ഒരു ആക്ഷൻ ഇല്ലാത്ത ഒരു ഫീല്, അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ എടുത്തടിക്കുന്ന പോലെയും അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചിനൊക്കെ ഒരു നല്ലപോലെ നെഞ്ചൊക്കെ കുലുങ്ങിയൊക്കെ ചെയ്യുന്ന ഒരു ഫീല് കിട്ടും. അതായത് കൂടുതലും ഈ ഓടാതെ കിടക്കുന്ന സ്വിഫ്റ്റിനാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. ചെറിയ കട്ടർ, അതുപോലെ തന്നെ റോഡിൻ്റെ എഡ്ജ്, അതുപോലെ തന്നെ തരിപ്പുള്ള റോഡുകൾ, അതുപോലെ തന്നെ ഹമ്പൊക്കെ കയറി കിടക്കുമ്പോൾ ടക്കെന്നുള്ള ഒരു സൗണ്ടാണ് ഫ്രണ്ടിൽ നിന്ന് വരുന്നത്. വണ്ടി മൊത്തത്തിൽ കിടന്ന് ഷേക്ക് ചെയ്യുന്ന പോലെ ഉള്ള ഒരു കംഫോർട്ട് ഇല്ലാത്ത ഒരു ഫീല്. നമ്മൾ ശരിക്കും ഓട്ടോയുടെ ഒക്കെ ബാക്കിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിടന്ന് അടിക്കുന്ന പോലെ, അതായത് ഹമ്പിലൊക്കെ കയറുമ്പോൾ നമ്മൾ കിടന്ന് അടിക്കുന്ന പോലുള്ള ഒരു ഫീല് കിട്ടും. അപ്പോൾ 2 ഷോക്ക് നമ്മൾ അഴിച്ച് ഓൾറെഡി ഇത് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷോക്കിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഷോക്ക് ഒരെണ്ണം ഓൾറെഡി മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ മൗണ്ടിങ്ങും മാറ്റിയിട്ടുണ്ട്. 2 ഷോക്ക് നമ്മൾ മാറിയിട്ടുണ്ട്, ഒരു ഷോക്ക് അത് ഫിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിലെ ഷോക്കാണ് നമുക്കിന് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഷോക്കിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷോക്കിൻ്റെ നമ്മൾ ഈ സ്റ്റമ്പ് താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് സിമ്പിളായിട്ട് മുകളിലോട്ട് പൊങ്ങി വരേണ്ടതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഷോക്കിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെ മുകളിലോട്ട് വരേണ്ടതാണ്, നല്ല രീതിയിലുള്ള പ്രഷർ മുകളിലോട്ട് വരേണ്ടതാണ്. അപ്പോൾ മുകളിലോട്ട് പ്രഷർ വരാതിരിക്കുന്ന അവസരത്തിൽ ഈ റോഡിലുണ്ടാകുന്ന ആ കട്ടറിലും ഹമ്പിലൊക്കെ കയറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഷോക്കിനെ ഈ ഷോക്ക് അബ്സോർബ് ചെയ്യാതെ വരുമ്പോൾ ആ ഒരു ഫീല് ബോഡിയിലോട്ട് വരും. ബോഡി കിടന്ന് എടുത്തടിക്കുന്ന പോലെയുള്ള ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിലുള്ള അടിയായിരിക്കും, ടക്കെന്നുള്ള ഒരു സൗണ്ടും കേൾക്കും. വണ്ടി മൊത്തത്തിൽ കുലുങ്ങുന്ന ഒരു അവസ്ഥ, ഒരു ഫീലും കിട്ടും. നമ്മൾ തന്നെ സീറ്റിൽ നിന്ന് തെറിച്ചിങ്ങനെ പോകുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഈ ഷോക്കിൻ്റെ കംപ്ലയിൻ്റ് കൊണ്ടാണ് അങ്ങനെ മെയിനായിട്ട് വരുന്നത്. അതായത് ഈ ഷോക്കിന് കംപ്ലയിൻറ്റ് വരുന്നത് നമ്മൾ ഓടാതെ കിടക്കുന്ന വണ്ടികളിലാണ്. ഈ ഷോക്കിന് പ്രത്യേകിച്ച് സ്വിഫ്റ്റിനാണ് ഏറ്റവും കൂടുതൽ ഈ ഓടാതെ കിടക്കുന്ന വണ്ടികളിൽ ഷോക്ക് സ്റ്റക്കായി പോകുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ഈ ഷോക്കിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് താഴോട്ട് പ്രസ് ചെയ്തിട്ട് ഇത് തിരിച്ച് പോകുന്നുമില്ല, അതുപോലെ തന്നെ ഇതും തിരിച്ച് പോകുന്നില്ല. അപ്പോൾ വണ്ടി ഓടുമ്പോൾ ആ ഒരു ഷോക്കിനെ ഇത് അബ്സോർബ് ചെയ്യാതെ വരുമ്പോൾ ബോഡിയിലോട്ട് ആ ഒരു ഫീല് പോകുന്ന സമയത്ത് നമ്മൾ മൊത്തത്തിൽ കുലുങ്ങുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ പുതിയ ഷോക്ക് നമ്മൾ മാറിയാണ്. അപ്പോൾ ഷോക്ക് മാറുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഷോക്കിൻ്റെ മൗണ്ടിങ് കൂടെ കറക്റ്റായിട്ട് മാറ്റിയിടുക. ഇതാണ് ഇതിൻ്റെ മൗണ്ടിങ് വരുന്നത്. അപ്പോൾ ഈ മൗണ്ടിങ് മാറ്റാതെ വന്നു കഴിഞ്ഞാൽ ടയറിന് നല്ല രീതിയിലുള്ള തേയ്മാനം ഉണ്ടാവും. ക്യാമ്പർ ഔട്ട് വരും. ക്യാമ്പർ ഔട്ട് വന്നിട്ട് ടയർ തേയ്മാനം ഒരു സൈഡ് കൊണ്ട് ചെത്തിപ്പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ പഴയ ഷോക്ക് അടിച്ചടിച്ച് ഈ മൗണ്ടിങ് ഉള്ളിലോട്ട് കയറിപ്പോയിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാം. അപ്പോൾ ഇത് ശരിക്കും അകത്തോട്ട് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഓടാതെ കിടക്കുന്ന വണ്ടികളാണ് കൂടുതലും ഇത് വരുന്നത്. ഏറ്റവും കൂടുതൽ സ്വിഫ്റ്റിന് ഇങ്ങനെയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഈ ഒരു ആക്ഷൻ ഇല്ലാത്ത ഒരു ഫീൽ, നല്ല രീതിയിൽ കട്ടറിലൊക്കെ പോകുന്ന സമയത്ത് കിടന്ന് അടിക്കുന്ന ഒരു ഫീലിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.